ക്രിസ്മസിന്റെ തലേ ദിവസം ഇവരൊക്കെ വന്നപ്പോൾ വളരെ സന്തോഷമുണ്ടായി. എല്ലാ ക്രിസ്മസിനും ഇത് പതിവാണ്. ഈ ഗ്രാമത്തിൽ എല്ലാവരും ഒരുപോലെ സൗഹൃദത്തോടുകൂടി കഴിയുന്നതാണ്. നല്ല നാളുകൾ എന്നും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ. മുസ്ലിം ലീഗിന്റെ സംസ്ഥാനത്തെ സമുന്നത നേതാവായിട്ടുള്ള പി കെ കുഞ്ഞാലിക്കുട്ടിയെ ക്രിസ്മസ് ദിവസം രണ്ട് ക്രിസ്ത്യൻ പുരോഹിതന്മാരെ സന്ദർശിക്കുന്നത്, അവരെ കുഞ്ഞാലിക്കുട്ടിക്ക് ഒരു ക്രിസ്മസ് സമ്മാനം നൽകുന്നതും അതിനുശേഷം കുഞ്ഞാലിക്കുട്ടി സംസാരിക്കുന്നതുമാണ് നമ്മൾ കേട്ടത്. ഇതിലെ ഇവിടെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കുഞ്ഞാലിക്കുട്ടി തന്നെ അദ്ദേഹത്തിന്റെ 6 ലക്ഷത്തോളം ഫോളോവേഴ്സ് ഉള്ള ഫേസ്ബുക്ക് പേജിൽ പങ്കുവെച്ച ഒരു ദൃശ്യമാണ്. ഇനി അടുത്ത ഒരു ഫോട്ടോ നോക്കൂ. ആ ഫോട്ടോ മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ, പാണക്കാട് കുടുംബാംഗമായിട്ടുള്ള സയ്യിദ് മുനവ്വർലി തങ്ങള്, അദ്ദേഹത്തിന്റെ 7.5 ലക്ഷത്തോളം ഫോളോവേഴ്സ് ഉള്ള ഫേസ്ബുക്ക് പേജിൽ അദ്ദേഹം തന്നെ പങ്കുവെച്ചൊരു ചിത്രം. ഈ ചിത്രത്തില് കാണിക്കുന്നത് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ ബസേലിയസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ. അദ്ദേഹം പാണക്കാട് മുനവ്വർലി തങ്ങളെ ക്രിസ്മസിനോട് അനുബന്ധിച്ച് സന്ദർശിക്കുന്ന ഒരു ചിത്രമാണ്. ഈ ദൃശ്യവും ഈ ചിത്രവും കേരളത്തിൽ നിന്ന് വളരെ പ്രസക്തമായി തോന്നിയതുകൊണ്ടാണ് ഇവിടെ കാണിക്കുന്നത്. എന്തുകൊണ്ടെന്നാലേ, നമുക്കറിയാം കേരളത്തിലെ ക്രിസ്മസ് വരുന്ന സമയത്ത്, ഓണം വരുന്ന സമയത്ത്, ഇത്തരം ആഘോഷങ്ങളൊക്കെ വരുന്ന സമയത്ത് ചില ആളുകൾക്ക് ഉരുപൊട്ടുന്നത് നമ്മൾ ഓരോ വർഷവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതെന്താണെന്ന് വെച്ചാല്, മുൻകാലങ്ങളിലെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതലായിട്ട് ഈ സോഷ്യൽ മീഡിയയുടെ ഈ കാലത്ത് നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ ക്രിസ്മസ് ആശംസകൾ ഹാപ്പി ക്രിസ്മസ്, അല്ലെങ്കിൽ ഓണാശംസകൾ ഹാപ്പി ഓണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില ആളുകൾ അതോടൊപ്പം തന്നെ ഓണത്തിന്റെയും ക്രിസ്മസിന്റെയും ചില പ്രതീക ചിത്രങ്ങൾ കൂടെ അതിൽ പോസ്റ്റ് ചെയ്യും. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വളരെ മഹാ അപരാധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചില പണ്ഡിതന്മാർ എന്ന് പറയുന്ന ആളുകൾ, അല്ലെങ്കിൽ പണ്ഡിതന്മാർ മാത്രമല്ല ഈ സാധാരണക്കാരും പ്രവർത്തകരും ഒക്കെ ഇതിന്റെ ഇത്തരം ഈ കുഞ്ഞാലിക്കുട്ടിയുടെയും ഈ മുനവ്വർലി തങ്ങളുടെയും ഈ പോസ്റ്റിന് താഴെ തന്നെ ഇത്തരം കമന്റുകൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. ഇത് ഭയങ്കരമായിട്ടുള്ള ഒരു വ്യതിചലനമാണ്, നിങ്ങൾ മതേതരത്വം കാണിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്, കാട്ടിക്കൂട്ടലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ധാരാളം കമന്റുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇതിന് സമാനമായിട്ടുള്ള ഒരു പോസ്റ്റ് ഡോക്ടർ സാക്കിർ നായിക്ക്, അദ്ദേഹം മലേഷ്യയിൽ നിന്ന് ഒരു അദ്ദേഹത്തിന് ഫേസ്ബുക്ക് പേജിൽ ഇട്ടിരുന്നു. ഇതിനെ കടുത്ത വിമർശനങ്ങളെ തുടർന്ന് അദ്ദേഹം തന്നെ അത് പിൻവലിക്കേണ്ടി വന്നു. പക്ഷേ കേരളത്തിലെ കൊച്ചു സാക്കിർ നായിക്കുമാര് ഇത്തരം പോസ്റ്റുകളുമായിട്ട് രംഗത്ത് വരികയാണ്. നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഇതേ ആളുകൾ നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവെക്കുന്ന മറ്റു ചില കാര്യങ്ങളുണ്ട്. അതെന്താണെന്ന് വെച്ചാലേ, മുഹമ്മദ് നബിയെ കുറിച്ച് പ്രകീർത്തനങ്ങൾ പറയുന്ന സമയത്ത് മുഹമ്മദ് നബി ചെയ്ത ചില കാര്യങ്ങൾ ഇവർ പറയാറുണ്ട്. അതിലൊന്ന്, അന്ന് മദീനയിലെ മുഹമ്മദ് നബിയെ സന്ദർശിക്കാൻ വേണ്ടി ഒരു ക്രിസ്ത്യൻ പ്രതിനിധി സംഘം വന്ന സമയത്ത് അവരുടെ പ്രാർത്ഥനാ സമയം ആയ സമയത്ത് അവർക്ക് മുഹമ്മദ് നബി മദീനയിലെ പള്ളിയിൽ തന്നെ, പള്ളിക്കകത്ത് തന്നെ ആരാധനക്ക്, ക്രിസ്തീയ ആരാധനക്ക് സൗകര്യം ചെയ്തു കൊടുത്തു എന്ന് പറഞ്ഞ ഒരു സംഭവം. മറ്റൊരു സംഭവം, മുഹമ്മദ് നബി മരണ സമയത്ത് അദ്ദേഹത്തിന്റെ പടച്ചട്ട ഒരു ജൂത സ്ത്രീയുടെ പക്കല് പണയത്തിന് വെച്ചതായിരുന്നു എന്ന് പറഞ്ഞൊരു സംഭവം. വേറൊരു സംഭവം എന്താണെന്ന് വെച്ചാല്, ഒരു ജൂതന്റെ മൃതദേഹം കൊണ്ടുപോകുന്ന സമയത്ത് മുഹമ്മദ് നബി എഴുന്നേറ്റ് നിൽക്കുകയും അപ്പം ആ സമയത്ത് അനുചരന്മാർ ചോദിച്ചു അതൊരു ജൂതന്റെ മൃതദേഹമല്ല, എന്തിനാണ് എഴുന്നേറ്റ് നിൽക്കുന്നത് എന്ന് ചോദിച്ച സമയത്ത് മുഹമ്മദ് നബി പറഞ്ഞു അതൊരു മനുഷ്യനല്ലേ എന്ന് തിരിച്ചു ചോദിച്ച ഒരു സംഭവം. ഇങ്ങനെ ഈ സമയത്തൊക്കെ നമ്മൾ ഈ മദീന സംഭവം തന്നെ എടുക്കുക. മദീന സംഭവത്തില് നമുക്കറിയാം ഖുർആനിൽ വളരെ വ്യക്തമായിട്ട് തന്നെ ക്രിസ്തീയ മതവിശ്വാസത്തിന്റെ സ്ത്രീയേകത്വത്തിനെതിരായിട്ട് പരാമർശങ്ങളുണ്ട്. മാത്രമല്ല യേശു ഒരു ദൈവപുത്രനാണെന്ന് പറയുന്നതിനെതിരായിട്ടുള്ള പരാമർശങ്ങളുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള പരാമർശങ്ങൾ ഖുർആനിൽ ഉള്ള സമയത്താണ് മുഹമ്മദ് നബി ഇവർക്ക് മദീന പള്ളിക്കകത്ത് യേശു ക്രിസ്തുവിനെ ആരാധിക്കാൻ വേണ്ടി, അദ്ദേഹത്തിനോട് പ്രാർത്ഥിക്കാൻ വേണ്ടി സൗകര്യം ചെയ്തു കൊടുത്തത് നിങ്ങൾ ഓർക്കണം.
ഈ ഈ ഒരു സംഭവം എന്ന് പറയുന്നത് വെറും ഒരു ആ ഒരു സംഭവത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, ഇതിൽ വലിയ മഹത്തായ ഒരു സന്ദേശമുണ്ട്. കാരണം വിശ്വാസപരമായി ഒരാള് ഉയർത്തിപ്പിടിക്കുന്ന ആദർശം ഒന്ന്, അതോടൊപ്പം തന്നെ നമ്മുടെ സാമൂഹ്യ ഇടപെടല്, സാമൂഹ്യ പങ്കാളിത്തം, സാമൂഹ്യ സഹകരണം, മനുഷ്യന്മാർ തമ്മിലുള്ള ഈ വിശ്വാസങ്ങൾക്ക് അതീതമായിട്ടുള്ള സഹകരണം മറ്റൊന്ന് എന്ന് പറയുന്ന ഒരു സന്ദേശമാണ് യഥാർത്ഥത്തിൽ അതിലുള്ളത്. അല്ലാതെ വെറുതെ ഈ മദീന പള്ളിയിലെ സംഭവം വെറുതെ പറഞ്ഞതല്ല. അതിലൊക്കെ നമ്മുടെ സമൂഹത്തിന്റെ സാമൂഹ്യ ജീവിതത്തിൽ അതിൽ ചില പാഠങ്ങളുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ കമ്മ്യൂണിസ്റ്റുകാർക്ക് അവരുടെ ആശയം എന്ന് പറയുന്നത് നാസ്തികരുടെ അടിസ്ഥാനത്തിലുള്ള ആദർശമാണ്, ലീഗുകാർക്ക് മതാത്മകമായിട്ടുള്ള ആദർശമാണ്, കോൺഗ്രസ്സുകാർക്ക് ജനാധിപത്യപരമായിട്ടുള്ള ആദർശമാണ്, BJPക്കാർക്ക് ഹിന്ദുത്വ ആദർശമാണ്. പക്ഷെ പൊതുകാര്യങ്ങളിൽ, നമ്മുടെ നാട്ടിലൊക്കെയുള്ള പൊതുകാര്യങ്ങളിൽ ഒരുമിച്ചല്ലേ പ്രവർത്തിക്കുന്നത്? അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ, കേരളത്തിലാണെങ്കിൽ ക്രൈസ്തവർ 19%, മുസ്ലിങ്ങൾ 27%, ഹൈന്ദവ സുഹൃത്തുക്കൾ 54%. ഇവരുടെയൊക്കെ എണ്ണത്തിൽ പല ഗ്രാമങ്ങളിലൊക്കെ ഏറ്റക്കുറച്ചിലുണ്ടാവും. പക്ഷെ ഇവരൊക്കെ രാഷ്ട്രീയ പാർട്ടികളിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു, സാമൂഹ്യ സംഘടനകളിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു, വ്യാപാര സംഘടനകളിൽ, സന്നദ്ധ സംഘടനകളിലൊക്കെ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ആളുകളാണ്. പലരും അടുത്തടുത്ത് അയൽവാസികളായിട്ട് താമസിക്കുന്ന ആളുകളാണ്. അങ്ങനെയുള്ള അയൽവാസികളായുള്ള ആളുകളോട് ഒരു ഓണാശംസകൾ, ക്രിസ്മസ് ആശംസകൾ ഒന്നും പറയാൻ പാടില്ല എന്ന് പറഞ്ഞാല് എന്താണ് അതിനർത്ഥം? എന്താ ഈ എന്ത് സന്ദേശമാണ് അതിൽ കൊടുക്കുന്നത്? അതേസമയം രണ്ട് പെരുന്നാളുകൾ, ഈദുൽ ഫിത്തർ, ഈദുൽ അദ പെരുന്നാൾ വരുന്ന സമയത്ത് ഹൈന്ദവ സഹോദരങ്ങളും ക്രൈസ്തവ സഹോദരങ്ങളൊക്കെ ഈദ് ആശംസകൾ, ഈദും വാർക്കും എന്നൊക്കെ അവരുടെ പോസ്റ്റിലും ഇടാറുണ്ട്. നമ്മള് മറ്റൊരു കാര്യം ആലോചിക്കേണ്ടതെന്ന് വെച്ചാൽ, ഈ ലോകകപ്പ് ഫുട്ബോളില്, ഖത്തറിൽ നിന്ന് ലോകകപ്പ് ഫുട്ബോളില് അതിന്റെ ഓപ്പണിംഗ് സെറിമണിയില് ഖുർആൻ വചനത്തിന്റെ പശ്ചാത്തലത്തിൽ ബോളിവുഡ് നടനായിട്ടുള്ള മോർഗൻ ഫ്രീമാനും ഖത്തറിലെ ഭിന്നശേഷിക്കാരനായിട്ടുള്ള ഗനീം അൽ മുഫ്താഹും അവർ തമ്മിലുള്ള ഒരു സംഭാഷണം നമ്മൾ കേട്ടല്ലോ. ആ സംഭാഷണത്തിൽ എന്താ പറഞ്ഞത്? ഈ ഭൂമി എന്ന കുടിലില് നമ്മളെ വിഭിന്നരാക്കുന്ന ഘടകങ്ങളെക്കാൾ കൂടുതലുള്ളത് നമ്മളെ ഒന്നിപ്പിക്കുന്ന ഘടകങ്ങളാണെന്നാണ് ആ ഒരു പറഞ്ഞത്. ആ സംഭവം, ആ സംഭാഷണം ലോകത്തുടനീളം ഭയങ്കരമായിട്ട് ആഘോഷിക്കപ്പെട്ടു, പ്രശംസിക്കപ്പെട്ടു. ഈ തവണത്തെ ക്രിസ്മസിൽ തന്നെ ബത്ലഹേമില്, യേശുവിന്റെ ജന്മദേശമായിട്ട് വിശ്വസിക്കപ്പെടുന്ന ബത്ലഹേമിൽ നടന്ന ക്രിസ്മസ് ആഘോഷത്തില് ഫലസ്തീൻ പങ്കെടുത്തത് ഫലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് മാത്രമല്ല, അവിടുത്തെ ക്രൈസ്തവ നേതാക്കളൊക്കെ ഒരുമിച്ച് പങ്കെടുത്തുകൊണ്ട് ഫലസ്തീനികളുടെ ഐക്യത്തിന് വേണ്ടി ഒരുമിച്ച് പ്രവർത്തിക്കാൻ വേണ്ടി ആഹ്വാനം ചെയ്തത് ലോകത്തിലെ മാധ്യമങ്ങളൊക്കെ വളരെ പ്രാധാന്യപൂർവ്വം റിപ്പോർട്ട് ചെയ്തൊരു കാര്യമാണ്. ഇങ്ങനെ നമ്മള് വളരെ പ്രാഥമികമായിട്ടുള്ള ഒരു ആശംസകൾ നേർന്നാൽ പോലും വിശ്വാസം ഇടിഞ്ഞ് വീഴ്ന്നു പോകും. അത് മതേതരത്വം പ്രകടിപ്പിക്കലാണ്, കാട്ടിക്കൂട്ടലാണ്, വിശ്വാസദാർഢ്യത ഇല്ലാത്തതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഈ രീതിയിൽ ഇത്തരം വാദങ്ങൾ ഉയർത്തുന്നവർ യഥാർത്ഥത്തിൽ സന്തോഷിപ്പിക്കുന്നത് ഈ ഈ അടുത്ത കാലത്ത് നമുക്കറിയാം ക്രൈസ്തവർക്കിടയിൽ ഒരു തീവ്ര സംഘം വളർന്നു വരുന്നുണ്ട്. അവര് ഈ ക്രിസ്മസ് കേക്ക് ക്രിസ്ത്യാനികൾ ഉണ്ടാക്കിയത് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ, ഹലാൽ ഹോട്ടലിൽ കയറാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തൊട്ടതിനും പിടിച്ചതിനൊക്കെ മതം കൊണ്ടുവരുന്ന ഒരു തീവ്ര ഗ്രൂപ്പുകൾ, തീവ്ര വിഭാഗം ക്രൈസ്തവർക്കിടയിൽ വളർന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെ ഹൈന്ദവർക്കിടയിൽ വളരെ കാലങ്ങളായിട്ട് ഇത്തരം വാദങ്ങൾ ഉയർത്തുന്ന, എല്ലാത്തിനെയും മതപരമായി കൊണ്ടുകൊണ്ട് എല്ലാത്തിനെയും മുസ്ലിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാത്തിനെയും നിന്നും അകന്നു നിൽക്കാനും അവരോട് ശത്രുത പുലർത്താനും വേണ്ടി ഒരു പ്രചാരണം നടത്തുന്ന ഒരു ഭാഗം ഹൈന്ദവർക്കിടയിലുണ്ട്. അത്തരം ശക്തികളുടെ പ്രചാരണങ്ങൾക്ക് ശക്തി പകരാൻ മാത്രമേ ഇത്തരം പ്രചാരണങ്ങൾ സഹായിക്കുകയുള്ളൂ എന്ന് വളരെ എളിമയോടെ പറയാൻ ആഗ്രഹിക്കുകയാണ്.